നമസ്കാരം, ട്രൂ വിഷൻ നാദാപുരം ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്. ഹണി സ്പെഷ്യൽ കേക്സ്, കേക്സ് മെയ്ഡ് വിത്ത് ലവ് ഇൻ ഈച്ച് സ്ലൈസ്. പ്രകൃതി ദുരന്ത ഭീഷണി നിലനിൽക്കുന്ന വിലങ്ങാട് മലയോരത്തെ ചിറ്റാരിമലയിൽ വൻകിട ഖനനത്തിനുള്ള നീക്കം വീണ്ടും സജീവമാവുകയാണ്. എന്നാൽ പ്രതിരോധം തീർക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് നാട്ടുകാരും യുവജന സംഘടനകളും. കഴിഞ്ഞ പ്രളയത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തം മൂലം നാലുപേർ മരിച്ച വിലങ്ങാട് മലയോരത്തിനടുത്താണ് ചിറ്റാരിമല. മാസങ്ങൾക്ക് മുമ്പ് ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവച്ച നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഉദ്യോഗസ്ഥർ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിനായതിനാൽ ഖനന ലോബിക്ക് പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ സാധിക്കുന്നുണ്ട്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ പേരിൽ 150 ഏക്കർ ഭൂമിയാണ് ചിറ്റാരിമലയിൽ വാങ്ങിക്കൂട്ടിയത്. ഉന്നത പോലീസ് മേധാവികളുടെ അടക്കമുള്ള ബിനാമി ഭൂമിയിലാണ് ഖനനത്തിന് നീക്കം നടക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ ഖനനത്തിന് വെടിമരുന്ന് സൂക്ഷിക്കാൻ ഉണ്ടാക്കിയ വെടിപ്പുരയുടെ 250 മീറ്റർ മലമുകളിലായാണ് പുതിയത് നിർമ്മിച്ചത്. ഭൂമിക്ക് ചുറ്റും കമ്പിവേലി നിർമ്മിക്കാനാണെന്ന വ്യാജേനയാണ് മലമുകളിൽ നിർമ്മാണ സാധനങ്ങൾ എത്തിച്ച് പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചതെന്നും നാട്ടുകാർ പറയുന്നു. വനത്തോട് ചേർന്ന ജണ്ട തകർത്ത് സ്വാഭാവിക നീരുറവ ഇല്ലാതാക്കി റോഡ് നിർമ്മിച്ചതോടെ സർക്കാർ ഇവിടുത്തെ പ്രവൃത്തി വർഷങ്ങൾക്ക് മുമ്പേ തടഞ്ഞിരുന്നു. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയോടെ വീണ്ടും പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചെങ്കിലും പ്രതിഷേധം കനത്തതോടെ നിർത്തുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പുതിയ ഇളവുകളുടെ പശ്ചാത്തലത്തിലാണ് വീണ്ടും ഖനനത്തിന് നീക്കം തുടങ്ങിയത്. വളയം പഞ്ചായത്തിലെ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരനും ഗർഭിണിക്കും കോവിഡ് സ്ഥിരീകരിച്ചത് പ്രദേശത്തെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. 3 പേർക്കാണ് ഇന്നലെ വളയത്ത് കോവിഡ് പോസിറ്റീവായത്. വ്യാപാര സ്ഥാപനത്തിലെ യുവാവിന്റെ പിതാവിന് കോവിഡ് പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവാവിനും രോഗമുണ്ടെന്ന് കണ്ടെത്തിയത്. തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ഗർഭിണിയുടെ കോവിഡ് പരിശോധനാ ഫലം പോസിറ്റീവായത്. ഇതേ വീട്ടിൽ കഴിയുന്ന ഇവരുടെ സഹോദരിയും ഗർഭിണിയാണ്. ചെക്യാട് പഞ്ചായത്തിലെ കുറുവന്തേരി മേഖലയിലും വേളം പഞ്ചായത്തിലും ആടുകളിൽ പടർന്നു പിടിക്കുന്ന രോഗത്തിന് കോവിഡുമായി ബന്ധമില്ലെന്ന് മൃഗസംരക്ഷണ വകുപ്പ്. വൈറസ് മൂലം വരുന്ന രോഗങ്ങളാണ് ഇവിടുത്തെ വളർത്തു മൃഗങ്ങൾക്ക് ബാധിച്ചിരിക്കുന്നത്. വായു, ഭക്ഷണം എന്നിവയിൽ കൂടിയാണ് രോഗം പകരുന്നത്. രോഗമുള്ള മൃഗങ്ങളുടെ സാന്നിധ്യം ഒഴിവാക്കുകയും അവയെ മാറ്റി നിർത്തണമെന്നും CPPR, CCPP രോഗങ്ങൾ വരാതിരിക്കാൻ വളർത്തു മൃഗങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കണമെന്നും മൃഗസംരക്ഷണ വകുപ്പ് റിട്ടയർഡ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ജോൺ കട്ടക്കയം പറഞ്ഞു. രോഗം ബാധിച്ച വളർത്തു മൃഗങ്ങളിൽ നിന്ന് രക്തസാമ്പിളുകൾ പരിശോധിച്ചാലേ യഥാർത്ഥ രോഗം എന്താണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. വെള്ളിയാഴ്ച ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം രോഗം ബാധിച്ച സ്ഥലങ്ങൾ സന്ദർശിക്കുന്നുണ്ടെന്നും അപ്പോൾ ആടുകളിൽ കണ്ടുവരുന്ന ഈ വൈറസ് ബാധ ഇടയ്ക്കിടയ്ക്ക് കണ്ടുവരാറുണ്ടോ എന്നും കോവിഡുമായി ഈ വൈറസിന് യാതൊരു ബന്ധമില്ല എന്നും കോഴിക്കോട് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ കെ സിന്ധുവും വ്യക്തമാക്കി. എന്നാൽ ചെക്യാട് പഞ്ചായത്തിലെ കുറുവന്തേരി മേഖലയിൽ ആടുകൾ രോഗബാധിതരായി കർഷകർ പ്രതിസന്ധിയിലായ കാര്യം കഴിഞ്ഞ ദിവസം ട്രൂവിഷൻ നാദാപുരം ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടെയാണ് കുറ്റ്യാടിക്കടുത്ത് വേളം പെരുവയൽ ഭാഗത്ത് വളർത്തു മൃഗങ്ങൾക്ക് വൈറസ് രോഗം പടർന്നത്. ചെക്യാടും വേളത്തും മതിയായ ചികിത്സ നൽകാൻ കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടിലാണ്. വളർത്തു മൃഗങ്ങൾക്ക് രോഗം പടർന്നു പിടിക്കുന്ന വേളം മേഖലയിൽ മൃഗഡോക്ടറുടെ സേവനം ലഭ്യമാക്കാത്തതാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണം. മൃഗാശുപത്രിയിലെ ഡോക്ടർ കോവിഡ് ചുമതലയുള്ള ഭാഗമായി സെക്ടറൽ മജിസ്ട്രേറ്റായി നിയമിച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഓൾ ഇന്ത്യ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ 392 റാങ്ക് നേടിയ മുഹമ്മദ് നിഹാലിന് പാറക്കൽ അബ്ദുള്ള MLA വീട്ടിലെത്തി ഉപഹാരം നൽകി അനുമോദിച്ചു. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി നാടിന്റെ അഭിമാനമായി മാറിയ പുറമേരി പഞ്ചായത്തിലെ കുഞ്ഞിമാക്കുൽ മുഹമ്മദ് നിഹാലിനെയാണ് പാറക്കൽ അബ്ദുള്ള MLA വീട്ടിലെത്തി ഉപഹാരം നൽകി അനുമോദിച്ചത്. ചിറയിൽ മൂസ ഹാജി, MP ഷാജഹാൻ, മുഹമ്മദ് പുറമേരി, അസ്മൽ ചിറയിൽ, അമീർ KP, MCK അമ്മദ് എന്നിവരും സംസാരിച്ചു. പുതുതായി പണിത കാളച്ചേരി പയന്തോങ്ങിൽ ബിയത്തു സ്മാരക മാതൃക അംഗനവാടി നാടിന് സമർപ്പിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് സഫീറ. ഗ്രാമപഞ്ചായത്തിലെ 3rd വാർഡിൽ പുതുതായി പണിത കാളാച്ചേരി പയന്തോങ്ങിൽ ബിയാത്തു സ്മാരക മാതൃക അംഗൻവാടി കെട്ടിടമാണ് പ്രസിഡന്റ് സഫീറ മൂന്നാംകുനി ഉദ്ഘാടനം ചെയ്തത്. മെമ്പർ VV മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് CV കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബംഗ്ലത്ത് മുഹമ്മദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ DK സുബൈദ എന്നിവർ സംസാരിച്ചു. വർഷങ്ങളായി താത്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന അംഗനവാടിക്ക് പയന്തോങ്ങിൽ ബിയാത്തുവിന്റെ സ്മരണയ്ക്ക്
പദ്ധതിക്കായി മകൻ അബ്ദുള്ള ഹാജി സൗജന്യമായി സ്ഥലം വിട്ടു നൽകുകയായിരുന്നു. വാർഡ് മെമ്പർ വി വി മുഹമ്മദ് അലി മുൻകൈയെടുത്ത് തുടർ നടപടികൾ ആരംഭിച്ചു. ഈ പ്രദേശത്ത് ജനകീയ കൂട്ടായ്മയോടെ റോഡ് നിർമ്മിച്ച് 2019 ടാറിംഗും നടത്തി. അത്യാധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം പണിത് പഞ്ചായത്തിലെ മാതൃകാ അംഗൻവാടിയായി മാറ്റുന്നതിൽ 17 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കാട് മൂടി പിടിച്ചിരുന്ന സ്ഥലത്ത് റോഡും അംഗൻവാടിയും യാഥാർത്ഥ്യമായതോടെ നാട്ടുകാർ വലിയ സന്തോഷത്തിലാണ്. കോവിഡ് കാലത്തെ ഉദ്ഘാടനത്തിൽ കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ പങ്കെടുക്കാനായില്ല. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക നാദാപുരം ന്യൂസ് .in. ബിഗ് ഡേ ഹൈപ്പർമാർട്ട്, നാദാപുരം റോഡ്, കല്ലാച്ചി.